ഇവിടെ ഇതെന്താ സാധനം? ക്ലോക്ക് അല്ലേ? ക്ലോക്ക് ആണ്. ഇതിലെങ്ങനെ നിങ്ങൾ ടൈം നോക്കല്ലേ? ഇതിപ്പോ സമയം എന്തായി? ഇത് സമയം എന്തായി? അറിയില്ല. 7 മണി. അപ്പൊ ഇത് 2 സൂചിയല്ലേ ഉള്ളൂ? 3 സൂചി വേണ്ടേ തിരിയുമ്പോ? മൂന്നാമത്തെ സൂചി പക്ഷെ ഇതെങ്ങനെയാണ് ഈ ടൈം കറക്റ്റ് അറിയുന്നത്? അത് 7 മണിയാണെന്ന് മനസ്സിലാവില്ല. മനസ്സിലായി. പക്ഷെ ഇങ്ങോട്ട് കടന്നു വരുമ്പോ ഒരു പ്രാവശ്യം ഇത് എപ്പോഴാണ് എനിക്ക് അറിയില്ല. ഇത് എന്റെ സത്യം പറഞ്ഞ മിഥുൻ ഇത് സെറ്റ് ചെയ്ത് തന്നപ്പം 7, 8 നിൽക്കുന്നത് നമ്മുടെ ചെറിയ സൂചിയില്ലേ, അത് മാറി 1ലേക്ക് കുറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ദിവസം ഇവിടെ സമയം എത്രയായി കറക്റ്റ് പറയണം. ഇപ്പം സമയം 6 കറക്റ്റ് 6:55 ആവാൻ പോണു. കറക്റ്റ് ടൈം എത്ര? 6:55. 6:55. ശരി, ചിലപ്പോ അതിനുള്ള കുറച്ച് ഫാസ്റ്റ് ആണോ അതെനിക്കറിയില്ല. നമ്മുടെ ടൈം 6:50 ആവാൻ പോണൂന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെയാണെങ്കിൽ എന്ത് പറഞ്ഞാലും ആവുമല്ലോ ഏകദേശം സമയം. പക്ഷെ ഒരു പ്രാവശ്യം ഇതുപോലെ ടൈം അങ്ങോട്ട് മാറി. അപ്പൊ ഞാൻ ഒരു ദിവസം രാവിലെ എണീറ്റ് വന്നപ്പം സമയം 10 മണിയായിട്ടോ. അപ്പൊ ഞാൻ എണീറ്റപ്പം 8:45, 9 മണി. ഇതെന്തിനാ ഇത്രയും വേഗം ഞാൻ എണീറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിൽക്കാൻ തുടങ്ങി. നോക്കുമ്പോ 10 മണിയായി. എന്റെ സെറ്റും കയറിട്ടോ. കാണണം അവിടെ ഇട്ടപ്പോഴേ ഞാൻ ചോദിച്ചു അതേറ്റാണോ അതിലെന്തെങ്കിലും ഉണ്ടാവും. ഈ ഒരു കളറും ഈ ഒരു വാൾപേപ്പർ ഒന്നും ഇട്ട് ഒരു കളി നമുക്കില്ലല്ലേ. ഇതെന്ത് ഫ്രിഡ്ജ് ഇതിന്റെ ഉള്ളില് തുറന്നു നോക്കട്ടെ. ബെഡ്റൂമിന്റെ ഉള്ളില് ഫ്രിഡ്ജോ? അതെന്താ? ഇതെന്താ? ഇതിന്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ടാവും. ഞാൻ പറഞ്ഞ ചോക്ലേറ്റ് ഒക്കെ കാണും. ചോക്ലേറ്റ് മാത്രമാണോ ഉള്ളത്? അല്ല, ചോക്ലേറ്റ് മാത്രമൊന്നുമല്ല, കൊറേ കോസ്മെറ്റിക്സ് ഉണ്ടാവും. പഠിച്ചോനെ, ഇതിന്റെ ഉള്ളിൽ എന്താണ്? അതെ, ഇതിന്റെ ഉള്ളിൽ സൂപ്പർ മാർക്കറ്റാ. ഇതെന്റെ മാത്രം കോസ്മെറ്റിക്സ്. പെർഫ്യൂം ഒക്കെ തണുപ്പിച്ചാണോ അടിക്കുന്നത്? ഇതേത് പെർഫ്യൂം? ഇത് പെർഫ്യൂം അല്ലേ? അത് പെർഫ്യൂം അല്ല, സൺസ്ക്രീനാ. നിങ്ങൾ സൺസ്ക്രീൻ ഇങ്ങനെ ഇന്റത് ഇങ്ങനെയല്ല. രാത്രി ആവുമ്പോ ഇങ്ങനെ മോനെ കിടത്തി കഴിയുമ്പോ വെറുതെ ഫോണിടുമ്പോ എന്തെങ്കിലും തിന്നാൻ തോന്നും. അപ്പൊ താഴത്തേക്ക് പോകണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നൈസ് ഇങ്ങനെ ഒരു ഇത് വേണം എനിക്ക്. ഇതാരാ? വീണ്ടും ഷംന. ഇത് ഷംനയാണോ? പിന്നെ ആണോ? എന്തൊരു ചേഞ്ച് അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ 14 years. അതെ, ഇത് 14 years ബാക്ക്. ഇത് ഇവിടെ നോക്കിയ ഭാവന. അയ്യോ, അവിടെ നോക്കിയ ഭവീന പോലെ ഉണ്ടെന്ന്. ഭാവന പോലെ ഉണ്ട്. നിങ്ങൾ നോക്കണോ ശരിക്കും? ഇതിനൊരു ഭാവന കട്ടില്ലേ? അതെ, അതിനൊരു ശരിക്കും ഭാവന അസിന് തമ്മിലൊരു ചായ ഉണ്ട്. ഉണ്ട്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തോന്നി. ഭാവനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമായി. കാരണം ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പം പിന്നെ ഭവീനെ പോലെ ഉണ്ടെന്ന് ഹാപ്പി. അല്ലേ? നമ്മൾ എവിടെ തപ്പിയിട്ടും കാണാത്തൊരു സംഭവം കിട്ടി. ഇക്കാന്ന് പറഞ്ഞ നെഞ്ഞത്തൊക്കെ ഇട്ട് നടന്നിട്ട് ഒരു ഫോട്ടോ പോലും ഇല്ല. ഫോട്ടോ കിട്ടിയേ. നൈസ്. ഇത് നിങ്ങളുടെ ഗോൾഡൻ വിസ ആണോ? അതെ, എന്റെ ഗോൾഡൻ വിസ കിട്ടിയ സമയത്ത് ഉള്ള ഫോട്ടോ ആണിത്. ഗോൾഡൻ വിസയ്ക്ക് വേണ്ടിട്ടല്ലേ പോയിരുന്നത്?